വെൽക്കം ടു ദ അക്കൗണ്ടിങ് ക്ലാസ്. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അക്കൗണ്ടിങ് ഫോർ പാർട്ട്ണർഷിപ്പ് ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പാർട്ട്നേഴ്സുമായിട്ടും പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നത്. ഈ ചാപ്റ്റർ പഠിക്കുന്ന എന്തൊക്കെയാണ് പഠിക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമതായി നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നത് നേച്ചർ ഓഫ് പാർട്ട്ണർഷിപ്പാണ്. പിന്നീട് പാർട്ട്ണർഷിപ്പ് ഡീഡ്, പ്രൊവിഷൻ റെലവൻറ്റ് ഫോർ അക്കൗണ്ടിങ്. ഈ മൂന്ന് ഭാഗം തിയറി പോർഷനാണ്. അതിനുശേഷം വരുന്നതാണ് നമ്മൾ പ്രോബ്ലം സൈഡ്. ഒന്നാമത്താണ് മെയിൻ്റനൻസ് ഓഫ് ക്യാപിറ്റൽ അക്കൗണ്ട് ഓഫ് പാർട്ട്നേഴ്സ്. പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ പ്രിപ്പയർ ചെയ്യുന്നത്, കാൽക്കുലേഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ആൻഡ് കാൽക്കുലേഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്. ദെൻ ഗ്യാരണ്ടി ഓഫ് പ്രോഫിറ്റ് ടു എ പാർട്ട്ണർ, പാസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഫുള്ള് പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ കുറച്ച് തിയറി ഭാഗം മാത്രം ഡിസ്കസ് ചെയ്യുന്നു. നമുക്ക് നോക്കാം. ഈ ക്ലാസ്സിൽ നമ്മൾ നേച്ചർ ഓഫ് പാർട്ട്ണർഷിപ്പ്, അതിനുശേഷം ഡെഫിനിഷൻ, ദെൻ ഫീച്ചേഴ്സ്, മൂന്ന് കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഒന്നാമതായിട്ടുള്ള നേച്ചർ ആൻഡ് ഡെഫിനിഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് എന്താണ് പാർട്ട്ണർഷിപ്പ് എന്ന് അറിയേണ്ടതായിട്ടുണ്ടല്ലേ. എന്താണ് പാർട്ട്ണർഷിപ്പ്? രണ്ടിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് ചേർന്ന് ചെയ്യുന്ന ബിസിനസ്സുകളാണ് പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കാം ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലോട്ട് വരാനുള്ള കാര്യം? നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ബിസിനസ്സിൽ പഠിച്ചിട്ടുണ്ട്. സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരാൾ അയാളുടെ ഉള്ള ക്യാപിറ്റൽ കൊണ്ട്, അയാളുടെ ഉള്ള കഴിവ് കൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും അതിനകത്ത് നിന്ന് കിട്ടുന്ന വരുമാനം ആ ഒരു രീതിയിലായിരിക്കും അല്ലേ. അയാൾ തന്നെ ആ റിസ്ക് ഏറ്റെടുക്കണം, അയാൾ തന്നെ ക്യാപിറ്റൽ ഇടണം, അയാൾ തന്നെ മാനേജ് ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടി വിശാലമായ, കുറച്ചും കൂടി ഡെവലപ്പായിട്ടുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്കെന്താ, ഒരാളുടെയും കൂടി ഹെൽപ്പ് ആവശ്യമായിട്ട് വരും. അതാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. In order to overcome the limitation of sole proprietorship, such as limited capital, limited managerial ability, limited risk-bearing capacity, it will be better to think about new form of business organization, that is partnership. അതായത് ഒരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൻ്റേതായിട്ടുള്ള പരിമിതികൾ ഓവർകം ചെയ്യാനായിട്ട്, എന്തൊക്കെയാണ് ആ പരിമിതികൾ? ലിമിറ്റഡ് ക്യാപിറ്റൽ, ലിമിറ്റഡ് മാനേജറിയൽ എബിലിറ്റി, ലിമിറ്റഡ് റിസ്ക് ബെയറിംഗ് കപ്പാസിറ്റി. ഈ പരിമിതികൾ ഓവർകം ചെയ്യാനായിട്ട് ഒരു പുതിയ ഫോം ഓഫ് ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ്. ആ ഒരു ബിസിനസ് ഫോമാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. ടു എക്സ്പാൻഡ്, എന്താണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ എന്താ? ദ ബിസിനസ് വാണ്ട് ടു എക്സ്പാൻഡ് ഓർ ഇൻവെസ്റ്റ് എ ലാർജ് എമൗണ്ട് ഓഫ് ക്യാപിറ്റൽ, ടു ഓർ മോർ പേഴ്സൺ ക്യാൻ ജോയിൻ ഹാൻഡ്സ് ടു റൺ ഇറ്റ്. അപ്പോൾ ഒരു ബിസിനസ് കുറച്ചും കൂടി ഡെവലപ്പ് ആവണമെങ്കിൽ, അതായത് കുറച്ചും കൂടി എക്സ്പാൻഡ് ആവണമെങ്കിൽ, കുറച്ചും കൂടി ക്യാപിറ്റൽ ആവശ്യമാണെങ്കിൽ രണ്ടോ അതിലധികം ആൾക്കാരുടെ ഒരു സഹായം നമുക്ക് ആവശ്യമായിട്ട് വരും. എങ്ങനെയാണ്? ചുമ്മാ വന്ന് കുറച്ച് ക്യാപിറ്റൽ വിട്ട് തന്നാൽ മാത്രം മതിയോ? ദ എഗ്രിമെൻറ്റ് ടു ഷെയർ ദ ക്യാപിറ്റൽ, ക്യാപിറ്റലിനെ കുറിച്ച് ആ എഗ്രിമെൻറ്റുകൾ ആവശ്യമാണ്. ദ മാനേജ്മെൻറ്റ് റിസ്ക്, മാനേജ്മെൻറ്റ് റിസ്കുകളെ കുറിച്ചുള്ള എഗ്രിമെൻ്റ് ആവശ്യമാണ്. പ്രോഫിറ്റ് എങ്ങനെ ഷെയർ ചെയ്യണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ആ ആൾക്കാർക്കിടയിൽ തമ്മിലൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കും അല്ലേ. അല്ലാതെ ആരെങ്കിലുമൊക്കെ വന്നൊരു കുറച്ച് ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ല. ആ വരുന്നവർക്ക് എന്താണ്, ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവും. അവരുടെ പ്രോഫിറ്റ് എങ്ങനെ ഷെയർ ചെയ്യണം, അവരുടെ റിസ്ക് എങ്ങനെയാണ് അവർ ഏറ്റെടുക്കേണ്ടത്, അതുപോലെ തന്നെയാണ് അവർ ക്യാപിറ്റൽ എത്രയാണ് ഇടേണ്ടത് എന്നുള്ളതാണ്. അതാണ് നമ്മൾ പാർട്ട്ണർഷിപ്പ് ഡീഡിൽ അതൊക്കെ പഠിക്കും. ഓക്കെ. അപ്പോൾ പാർട്ട്ണർഷിപ്പ് എന്നത് ഏകദേശം ഒരു ധാരണ കിട്ടിയാലോ, സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൽ നിന്ന് കുറച്ചും കൂടെ ബെറ്ററായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ ഒറ്റയ്ക്ക് നമുക്ക് സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ രണ്ടോ അധികം ആൾക്കാരെയും കൂടി നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ക്യാപിറ്റൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട്, കുറച്ചും കൂടെ സ്കിൽഡ് ആയിട്ടുള്ള മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ 2-3 പേരെയും കൂടെ നമ്മുടെ ബിസിനസ്സിലോട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുമിച്ച് 2-3 പേര് ഒരുമിച്ച് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ പാർട്ട്ണർഷിപ്പ് എന്ന് പറയാം. ഇനി നമുക്ക് പാർട്ട്ണർഷിപ്പിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. ഡെഫിനിഷൻ നിങ്ങൾ എന്തായാലും കാണാതെ പഠിക്കേണ്ടതാണ്. ഓക്കെ. ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ പാർട്ട്ണർഷിപ്പ് ആക്ട് 1932 ഡിഫൈൻ പാർട്ട്ണർഷിപ്പ് ആസ് ദ റിലേഷൻ ബിറ്റ്വീൻ പേഴ്സൺ ഹു ഹാവ് എഗ്രീഡ് ടു ഷെയർ ദ പ്രോഫിറ്റ് ഓഫ് എ ബിസിനസ് ക്യാരിഡ് ഓൺ ബൈ ഓൾ ഓർ എനി ഓഫ് ദം ആക്ടിങ് ഫോർ ഓൾ. ഓക്കെ. ഇതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പാർട്ട്ണർഷിപ്പ് ആക്ട് 1932 പാർട്ട്ണർഷിപ്പിനെ ഡിഫൈൻ ചെയ്തേക്കുന്നതാണ്. അതെന്ന് വെച്ചാൽ
ദ റിലേഷൻ ബിറ്റ്വീൻ പേഴ്സൺസ്, വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻ. ഹു ഹാവ് എഗ്രീഡ് ടു ഷെയർ ദ പ്രോഫിറ്റ്, ആരാണോ പ്രോഫിറ്റ് ഷെയർ ചെയ്യാം എന്ന് എഗ്രി ചെയ്തിട്ടുള്ളത്, ഉറപ്പ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രോഫിറ്റ് മാത്രമല്ല ലോസും ഉണ്ട്, പക്ഷെ നമ്മൾ പ്രോഫിറ്റ് എന്ന് മാത്രമേ ഇവിടെ പഠിക്കുന്നുള്ളൂ. ഹു ഹാവ് എഗ്രീഡ് ടു ഷെയർ ദ പ്രോഫിറ്റ്, ആരാണോ നമ്മുടെ പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത്. ഓഫ് ബിസിനസ്, ഒരു ബിസിനസ്സിൻ്റെ. ക്യാരീഡ് ഓൺ ബൈ ഓൾ, അത് എല്ലാവരും കൂടെ ക്യാരി ചെയ്യുന്നതോ. ഓർ എനി ഓഫ് ദം ആക്ടിങ് ഫോർ ആൾ, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കുന്നതിനോ. ഈ ലാസ്റ്റത്തെ ഈ ബിസിനസ് ക്യാരിഡ് ഓൺ ബൈ ഓൾ എനി ഓഫ് ദം ആക്ടിങ് ഫോർ ഓൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് അത് ക്ലിയറാക്കി പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ പാർട്ട്നേഴ്സിനെന്ന് പറഞ്ഞാൽ കുറേ പേര് കാണുമായിരിക്കും, ഒരു 5-6 പേര് കാണുന്നിരിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ ഈ 5-6 പേർക്കും വന്ന് ഒരു ബിസിനസ് വന്ന് നോക്കാൻ സാധിക്കത്തില്ല അല്ലേ. അപ്പോൾ അതിനെന്താ, കുറേ പേര് ജോലിക്ക് പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസിനസ് ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസി ഉള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ എന്താണ്, എല്ലാവരും വന്ന് 5-6 പേര് എന്തായാലും വന്ന് ബിസിനസ് എന്തായാലും നോക്കില്ല. അപ്പോൾ ഇത് 2-3 പേര് മാത്രമായിരിക്കും ആ ബിസിനസ് നോക്കി നടത്തുന്നത്. അതാണ് ചിലപ്പോൾ എന്താണ് 5-6 പേരും ഒരുമിച്ച് നടത്തും. അതാണ് ക്യാരി ഓൺ ബൈ ആൾ, എല്ലാവരും കൂടെ നടത്തുന്നു. ഓർ എനി ഓഫ് ദം ആക്ടിങ് ഫോർ ആൾ, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ആ ബാക്കി കുറച്ച് പേര് വർക്ക് ചെയ്യുന്നത്. അതാണ് ഇതിൽ ലാസ്റ്റ് ആ സെൻറ്റൻസിനകത്തുള്ളത്. അപ്പോൾ ഇതൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ, ഒരു ബിസിനസ് നോക്കി നടത്തുന്ന കുറേ ആൾക്കാർ തമ്മിലുള്ള, അതായത് പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്ന ആൾക്കാർ തമ്മിലുള്ള റിലേഷനാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. ഡെഫിനേഷൻ കാണാതെ തന്നെ പഠിക്കണം. ഓക്കെ, ദ റിലേഷൻ ബിറ്റ്വീൻ പേഴ്സൺ ഹു ഹാവ് എഗ്രീഡ് ടു ഷെയർ ദ പ്രോഫിറ്റ് ഓഫ് എ ബിസിനസ് ക്യാരീഡ് ഓൺ ബൈ ഓൾ ഓർ എനി ഓഫ് ദം ആക്ടിങ് ഫോർ ഓൾ. ഓക്കെ, ഇത് കാണാതെ തന്നെ പഠിച്ചിരിക്കണം. അടുത്തായിട്ട് ഫീച്ചേഴ്സ് ഓഫ് പാർട്ട്ണർഷിപ്പ് നോക്കാം. 9 പോയിൻറ്റുകളുണ്ട്. അപ്പോൾ ഒന്നാമതാണ് 2 or more persons, അതായത് 2 അതിലധികമോ ആൾക്കാർ. ദ മിനിമം നമ്പർ ഓഫ് മെമ്പേഴ്സ് ടു ഫോം എ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഈസ് 2 and the maximum number is 10 in case of banking business and 20 in case of other business. അതായത് 2 വ്യക്തികളോ അതിലധികമോ വേണം. അതായത് ഒരു പാർട്ട്ണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ മിനിമം 2 ആൾക്കാർ വേണം, മാക്സിമം 10. മിനിമം 2, മാക്സിമം 10. 10 എന്തിൻ്റെയാണ്? ബാങ്കിങ്ങിൻ്റെ ബിസിനസ്സിലാണെങ്കിൽ 10, അതർ ബിസിനസ്സിലാണെങ്കിൽ 20 ആയിരിക്കും. ഓക്കെ, 2 to 10. രണ്ടാമത്തെ പോയിൻ്റ്, എഗ്രിമെൻറ്റ് ബിറ്റ്വീൻ ദ പാർട്ട്നേഴ്സ്. രണ്ടാമത്തെ പോയിൻ്റാണ് എഗ്രിമെൻറ്റ് ബിറ്റ്വീൻ ദ പാർട്ട്നേഴ്സ്. There should be an agreement between the partners either in written or oral regarding the share of profit, capital investment, etc. അപ്പോൾ രണ്ടാമത്താണ് പാർട്ട്നേഴ്സ് തമ്മിലൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം അല്ലേ. ഈ എഗ്രിമെൻ്റ് എങ്ങനെ ആയിരിക്കണം? ദ എഗ്രിമെൻറ്റ് ഷുഡ് ബിറ്റ്വീൻ പാർട്ട്നേഴ്സ്. പാർട്ട്നേഴ്സിനോടുള്ള ഈ എഗ്രിമെൻറ്റ് ഒന്നെങ്കിൽ ഓറലായിരിക്കണം, ഒന്നെങ്കിൽ വാക്കാലായിരിക്കണം, അല്ലെങ്കിൽ റിട്ടേൺ ആയിരിക്കണം. എന്തിനെക്കുറിച്ച് ഇതിലുണ്ട്? ഷെയർ ഓഫ് പ്രോഫിറ്റ് ഷെയർ ചെയ്തതിനെ കുറിച്ചിട്ട്, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും അതിൽ അടങ്ങിയിരിക്കണം. അടുത്തതാണ് മൂന്നാമത്തെ പോയിൻ്റ്, ബിസിനസ്. ദ എഗ്രിമെൻറ്റ് ഷുഡ് ബി ക്യാരിഡ് ഓൺ എ ബിസിനസ് whereas joint ownership of some property does not constitute partnership. അതായത് ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ബിസിനസ് പ്രവർത്തിക്കണം, അതിൻ്റെ എഗ്രിമെൻ്റാണ് ബിസിനസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിലൊരു കേസ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടികൾ, അതായത് ഓണർഷിപ്പ് ഓഫ് പ്രോപ്പർട്ടി, അതായത് വസ്തുക്കൾ കുറേ പേരും കൂടി ഒരുമിച്ച് വാങ്ങിച്ചു എന്ന് പറയുന്നത് ഒരു ബിസിനസ് അല്ല. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ അത് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് അല്ല. ബാക്കി എന്ത് ബിസിനസ്സുകളും നമുക്ക് ബിസിനസ് എന്ന് തന്നെ ഉദ്ദേശിക്കാം. അടുത്തത് ഷെയർ ഓഫ് പ്രോഫിറ്റ്. There must be a share of profit among the partners either equally or an agreed ratio. If there is loss, the same treatment should be made as in case of profit. അതിനടുത്ത് എന്താണ്? പ്രോഫിറ്റ് ഷെയർ ചെയ്തതിനെ കുറിച്ചിട്ടാണ്. പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത് ഒന്നെങ്കിൽ ഈക്വലായിട്ട് നമുക്ക് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ആ എഗ്രിമെൻറ്റിൽ എത്രയാണോ റേഷ്യോ പറഞ്ഞിട്ടുള്ളത് ആ റേഷ്യോയിൽ നമുക്ക് പ്രോഫിറ്റ് ഷെയർ ചെയ്യാം. പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ ലോസും ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ഈക്വലായിട്ട് ലോസ് ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ പറഞ്ഞിട്ടുള്ള എഗ്രീഡ് റേഷ്യോയിൽ. ഓക്കെ, അതാണ് ഷെയറിങ് ഓഫ് പ്രോഫിറ്റ്. ഓക്കെ, ഈക്വലായിട്ട് ഷെയർ ചെയ്യുന്നത്, നമുക്ക് എഗ്രിമെൻ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഈക്വലായിട്ട് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എഗ്രിമെൻറ്റിൽ ഈക്വൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വലായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ പോയിൻ്റാണ് ബിസിനസ് ഈസ് ക്യാരിഡ് ഓൺ ബൈ ഓൾ ഓർ എനി ഓഫ് ദം ആക്ടിങ് ഫോർ ഓൾ. അത് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. ദ ബിസിനസ് ക്യാൻ ബി കണ്ടക്റ്റഡ് എയ്തർ ബൈ ഓൾ പാർട്ട്നേഴ്സ് ഓർ എനി ഓഫ് ദം
can act as agent for other partners and they carried out business. Here the business become act as principal as well as agent. അപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ഈ ബിസിനസ് നോക്കി നടത്തുന്ന എല്ലാവർക്കും കൂടി ഒരുമിച്ച് നോക്കി നടത്താൻ സാധിക്കും, അല്ലെങ്കിൽ ആ ബിസിനസ് കുറച്ച് പേര്, എല്ലാവർക്കും കൂടെ പറ്റിയില്ലെങ്കിൽ അതിനകത്ത് കുറച്ച് പേർക്ക് ആ ബിസിനസ് നോക്കി നടത്താൻ സാധിക്കും. അപ്പോൾ ആ കുറച്ച് പേരുണ്ടല്ലോ, ആ നോക്കി നടത്തുന്ന ആൾക്കാർ നമുക്ക് ഏജൻറ്റ് എന്ന് നമുക്ക് അറിയപ്പെടും. ഇതെന്താണ്, ഇതിന് നമ്മൾ ഹിയർ ദ പാർട്ട്നേഴ്സ് ബിക്കം ആക്ട് ആസ് പ്രിൻസിപ്പൽ ആസ് വെൽ ആസ് ഏജൻറ്റ്. അപ്പോൾ ഇവിടെ എന്താണ്, ആ പാർട്ട്നേഴ്സ് നമുക്ക് പ്രിൻസിപ്പളായിട്ട് അല്ലെങ്കിൽ ഏജൻറ്റായിട്ട് നമുക്കിവിടെ നിൽക്കുന്നു. ഓക്കെ, ബിസിനസ് ക്യാരിഡ് ഓൺ ബൈ ഓൾ ഓർ എനി ഓഫ് ദം ആക്റ്റീവ് ഫോർ ഓൾ. ഓക്കെ, അതത്ര മനസ്സിലാക്കിക്കോളൂ. അടുത്തത് അൺലിമിറ്റഡ് ലയബിലിറ്റി. എപ്പോഴും നമ്മൾ പഠിക്കുന്ന കാര്യമാണല്ലേ അൺലിമിറ്റഡ് ലയബിലിറ്റി. ദ ലയബിലിറ്റി ഓഫ് ഈച്ച് മെമ്പേഴ്സ് ഈസ് അൺലിമിറ്റഡ് ആൻഡ് ദേ ആർ ജോയിൻലി ആൻഡ് സെർവൻലി ലയബിൾ ടു ഡെപ്ത് ഓഫ് ദ ഫേം. അപ്പോൾ എന്താണ്, ഇവരുടെ ലയബിലിറ്റി അൺലിമിറ്റഡ് ആണ്, അവരുടെ ലിമിറ്റഡ് അല്ല. പാർട്ട്നേഴ്സിൻ്റെ അൺലിമിറ്റഡ് ആണ്. അപ്പോൾ അവരുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയിൽ നിന്ന് വരെ നമുക്ക് അത് ഡെപ്ത് പേ ചെയ്യേണ്ടതായിട്ട് വരും. അടുത്താണ് നോ സെപ്പറേറ്റ് ലീഗൽ എക്സിസ്റ്റൻസ്. ഓൾദോ ദ ബിസിനസ് may be carried on by the firm name, the firm has no separate existence apart from the partners. It cannot own property or enter into the contract or its own name. Whenever the change takes place like retirement, admission, death, insolvency, etc., it will also lead to change in the constitution of the firm. അതായത് ബിസിനസ്സിന് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസ് ഇല്ല എന്ന് വെച്ചാൽ ആ ബിസിനസ്സിന് അതിൻ്റെ പേരിൽ, സ്വന്തം പേരിൽ പ്രോപ്പർട്ടി മേടിക്കാനോ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുവാനോ സാധിക്കത്തില്ല. അതുമാത്രമല്ല, ഈ പാർട്ട്നേഴ്സിൻ്റെ ഇടയിലുണ്ടാകുന്ന ചേഞ്ചസ്, അതായത് റിട്ടയർമെൻറ്റ്, അഡ്മിഷൻ, ഡെത്ത്, ഇൻസോൾവൻസി എന്നീ കാര്യങ്ങൾ വരുമ്പോൾ ആ പാർട്ട്ണർഷിപ്പ് ഫുള്ളായിട്ട് ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നോ സെപ്പറേറ്റ് ലീഗൽ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് നിയമത്തിൻ്റെ ഒരു വ്യക്തിത്വം, ഒരു ഇൻഡിവിജ്വാലിറ്റി ആ ഒരു പാർട്ട്ണർഷിപ്പിന് കിട്ടുന്നില്ല. ഓക്കെ, അടുത്ത പോയിൻ്റാണ് ഓൾമോസ്റ്റ് ഗുഡ് ഫെയ്ത്ത്. ഓൾ ദ പാർട്ട്നേഴ്സ് ഷുഡ് ഡിസ്ക്ലോസ് ഓൾ മെറ്റീരിയൽ ഫാക്ട് ആൻഡ് പ്രസൻറ്റ് ട്രൂ അക്കോർഡ് ടു വൺ അനദർ. നോ വൺ ഷുഡ് മേക്ക് എ സീക്രട്ട് പ്രോഫിറ്റ് ഔട്ട് ഓഫ് ദ ബിസിനസ്. അതായത് ഓൾമോസ്റ്റ് ഗുഡ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ പരസ്പരമുള്ള വിശ്വാസം. ഈ പാർട്ട്നേഴ്സിനിടയിൽ പരസ്പരം എല്ലാ കാര്യങ്ങളും, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യണം. അതായത് ഒരാളറിയാതെ അവർക്ക് ഒരു പ്രോഫിറ്റ് ആ ബിസിനസ്സിൽ നിന്നും ഉണ്ടാക്കാൻ പാടില്ല. സീക്രട്ടായിട്ടുള്ള പ്രോഫിറ്റ് ഒരു പാർട്ട്ണറും ആ ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഓൾറെഡി നമ്മൾ പറഞ്ഞാൽ ബിസിനസ് കുറച്ച് പേര് ക്യാരി ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും ഒരു സെയിൽസ് നിന്ന് കിട്ടുന്നതോ മറ്റൊരാളറിയാതെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പാടില്ല. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര വിശ്വാസം. ഓക്കെ, അടുത്ത 9ാമത്തെ പോയിൻ്റാണ് റെസ്ട്രിക്ഷൻ ഓൺ ട്രാൻസ്ഫർ ഓഫ് ഇൻട്രസ്റ്റ്. എ പാർട്ട്ണർ ഈസ് നോട്ട് എൻറ്റൈറ്റിൽഡ് ടു ട്രാൻസ്ഫർ ഹിസ് ഇൻട്രസ്റ്റ് ഇൻ ദ പാർട്ട്ണർഷിപ്പ് ടു ആൻ ഔട്ട്സൈഡർ വിത്തൗട്ട് ദ കൺസെൻറ്റ് ഓഫ് ദ അതർ പാർട്ട്നേഴ്സ്. അതായത് ഇവർക്ക് തമ്മിലുള്ള ഒരു ബിസിനസ്സിൻ്റെ ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. ദ ഇൻട്രസ്റ്റ് ഓഫ് ബിസിനസ് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. എല്ലാ പാർട്ട്നേഴ്സിൻ്റെ കൂടെ അറിവോട് വേണമെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു ബിസിനസ് ഇങ്ങനെ റൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ പാർട്ട്ണർഷിപ്പിൻ്റെ മറ്റൊരാൾ അറിയാതെ നമ്മുടെ പാർട്ട്ണർഷിപ്പിൽ നമ്മൾ ഓരോരോ ഇൻഡിവിജ്വൽസ് ഉണ്ടല്ലോ, അവർക്ക് മാറുവാനോ അല്ലെങ്കിൽ അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാനോ സാധിക്കത്തില്ല. കാരണം പാർട്ട്നേഴ്സ് എല്ലാം കൂടെ അംഗീകരിച്ചാൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്താണ് റെസ്ട്രിക്ഷൻസ് ഓൺ ട്രാൻസ്ഫർ ഓഫ് ഇൻട്രസ്റ്റ്. ഓക്കെ, നമ്മളിപ്പോൾ പഠിച്ച എല്ലാ പോയിൻ്റ് ഒന്നും കൂടെ നോക്കുകയാണ്. 2 or more പേഴ്സൺസ് അറിയാമല്ലോ എന്താണെന്നുള്ളത്. 2 അതിലധികം ആൾക്കാരോ, 2 മിനിമം 2 മാക്സിമം 10. എഗ്രിമെൻറ്റ് ബിറ്റ്വീൻ ദ പേഴ്സൺസ്, ഓറൽ ഓർ റിട്ടേൺ ആയിരിക്കും. ബിസിനസ് പറഞ്ഞാൽ എല്ലാ ബിസിനസ്സും ചെയ്യാം. ഓണർഷിപ്പ് ഓഫ് പ്രോപ്പർട്ടി മാത്രം ചെയ്യാൻ സാധിക്കില്ല, അതൊരു ബിസിനസ് അല്ല. ഷെയർ ഓഫ് പ്രോഫിറ്റ്, ഒന്നെങ്കിൽ നമുക്ക് എഗ്രിമെൻ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള റേഷ്യോയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ചെയ്യും. 5ാമത്തത് ബിസിനസ് ഈസ് ക്യാരിഡ് ഓൺ ബൈ ഓൾ ഓർ എനി ഓഫ് ദം ആക്ടിങ് ഫോർ ഓൾ. ഒരു ബിസിനസ് എല്ലാവർക്കും കൂടെ അത് ക്യാരി ചെയ്യാം, അല്ലെങ്കിൽ ഏജൻ്റായിട്ട് കുറച്ച് പേർക്ക് നടത്താം. 6ാമത്തത് അൺലിമിറ്റഡ് ലയബിലിറ്റി ആണ്. ലയബിലിറ്റി അൺലിമിറ്റഡ് ആണ്. നമ്മുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയിൽ നിന്ന് വരെ നമ്മൾ ഡെപ്ത് പേ ചെയ്യേണ്ടതായിട്ട് വരും. 7ാമത്തത് നോ സെപ്പറേറ്റ് ലീഗൽ എക്സിസ്റ്റൻസ്. ബിസിനസ്സിനൊരു സെപ്പറേറ്റ് ലീഗൽ എക്സിസ്റ്റൻസ് ഇല്ല. അതായത് അതിൻ്റെ പേരിൽ പ്രോപ്പർട്ടിയോ മറ്റു കാര്യങ്ങളോ വാങ്ങാൻ സാധിക്കത്തില്ല. പാർട്ട്നേഴ്സിൻ്റെ ഇടയിലുള്ള ചേഞ്ചസ് ബിസിനസ്സിനെ ബാധിക്കുന്നതായിരിക്കും. 8ാമത്തത് ഓൾമോസ്റ്റ് ഗുഡ് ഫെയ്ത്ത്. പരസ്പരമുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. ബിസിനസ്സിൽ നിന്ന് സീക്രട്ടായിട്ടുള്ള പ്രോഫിറ്റ് നേടാൻ സാധ്യമല്ല. ഇനി ലാസ്റ്റ് പോയിന്റ് റെസ്ട്രിക്ഷൻ ഓഫ് ട്രാൻസ്ഫർ ഓഫ് ഇൻട്രസ്റ്റ്. അവരുടേത് മറ്റൊരു ഔട്ട്സൈഡേഴ്സിന് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കത്തില്ല. ആൾക്കാരുടെ കൺസേൺ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. പാർട്ട്നേഴ്സിൻ്റെ കൺസേൺ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ.
സോ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്തരം ഭാഗങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ഇതിൽ ഡെഫിനേഷൻ നിങ്ങൾ കാണാതെ പഠിക്കണം, ബാക്കി പോയിൻ്റ് എല്ലാം മനസ്സിലാക്കണം. ഓക്കെ, ഇനി അടുത്ത ഭാഗം കുറച്ച് തിയറി പോർഷൻസ് അടുത്ത പാർട്ടിൽ ഇടുന്നതായിരിക്കും. താങ്ക് യു.